Hello friends, നമസ്കാരം. ഞാൻ ജെൻസ് കുര്യാക്കോസ് കാഞ്ഞിരപ്പുഴ St.Thomas ഐറ്റിയിലെ MMB ഇൻസ്ട്രക്ടറാണ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡ്രൈ ടൈപ്പ് എയർ ക്ലീനർ എങ്ങനെ വാഹനത്തിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം, നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം, അതിനുശേഷം തിരിച്ച് വാഹനത്തിലേക്ക് എങ്ങനെ നമുക്ക് ഫിറ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് എയർ ക്ലീനറുകളെ കുറിച്ചാണ്. പ്രധാനമായും രണ്ട് ടൈപ്പ് ഉണ്ട്, ഡ്രൈ ടൈപ്പ് ഉണ്ട്, വെറ്റ് ടൈപ്പ് ഉണ്ട്. വെറ്റ് ടൈപ്പാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കുന്നത് ഡ്രൈ ടൈപ്പാണ്. ഇത് നമുക്ക് പ്രൊസീജിയറിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എയർ ക്ലീനറുകളെ കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് വെറ്റ് ടൈപ്പ് എയർ ക്ലീനറിനെ കുറിച്ചാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നതാണ് ഡ്രൈ ടൈപ്പ് എയർ ക്ലീനർ. അപ്പോൾ നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വർക്ക്ഷോപ്പിലുള്ള മാരുതി 800ൻ്റെ എയർ ക്ലീനറിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒരു എയർ ക്ലീനർ എൻജിൻ്റെ സിലിണ്ടറിലേക്ക് ആവശ്യമായ എയറിനെ സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പെട്രോൾ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ എൻജിൻ്റെ കാർബറേറ്ററുമായിട്ടാണ് നമ്മൾ എയർ ക്ലീനറിനെ ബന്ധിപ്പിച്ചേക്കുന്നത്. നമുക്കത് കാണാൻ സാധിക്കും. എൻജിൻ്റെ കാർബറേറ്ററിൻ്റെ മുകളിലായിട്ടായിരിക്കും നമ്മൾ എയർ ക്ലീനറിനെ മൗണ്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഡ്രൈ ടൈപ്പ് എയർ ക്ലീനറാണ്. ഈ കാണുന്ന ഇൻലെറ്റ് പാസേജ് വഴിയാണ് എയർ ക്ലീനറിനകത്തേക്ക് എയർ പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മളിത് അഴിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ നോക്കേണ്ടത്, ആദ്യം നമ്മൾ ഇതിലേക്ക് വരുന്ന കണക്ഷൻസ് എല്ലാം റിമൂവ് ചെയ്യുക. അതിനുശേഷം ക്ലിപ്പുകൾ നമുക്ക് റിമൂവ് ചെയ്യാം. ഇനി അതിൻ്റെ മുകളിലുള്ള നെറ്റിനെയാണ് നമ്മൾ റിമൂവ് ചെയ്യാൻ പോകുന്നത്. വാഷർ ഉണ്ടെങ്കിൽ അതും റിമൂവ് ചെയ്യുക. അതിനുശേഷം അത് ട്രേയിലേക്ക് മാറ്റി വെക്കുക. ജസ്റ്റ് ടോപ്പിലുള്ള കവറ് നമുക്ക് റിമൂവ് ചെയ്യാം. അതെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാണാൻ സാധിക്കും, ഇതിൽ ഡ്രൈ ടൈപ്പ് ഫിൽട്ടർ എലമെൻറ്റ് കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് ഡ്രൈ ടൈപ്പ് എയർ ക്ലീനർ. ഇതിൽ നമുക്ക് ഓയിൽ കണ്ടൻറ്റോ അല്ലെങ്കിൽ വെറ്റായിട്ടുള്ള കണ്ടൻറ്റോ ഒന്നും കാണാൻ സാധിക്കില്ല. ഈ കാണുന്നതാണ് കാർബറേറ്ററിൽ നിന്ന് വരുന്ന ബട്ടർഫ്ലൈ വാൾവ്. ഈ ബട്ടർഫ്ലൈ വാൾവാണ് എത്രമാത്രം എയറിനെ കാർബറേറ്ററിലേക്ക് എത്തിക്കണമെന്ന് ആക്സിലറേഷൻ അനുസരിച്ച് എയറിൻ്റെ അളവിനെ കാർബറേറ്ററിലേക്ക് എത്തിക്കുന്നത്. ഈ ബട്ടർഫ്ലൈ വാൾവ് ഓപ്പൺ ആകുകയും ക്ലോസ് ആകുകയും ചെയ്തുകൊണ്ടാണ്. കാർബറേറ്ററിൻ്റെ മുകൾ ഭാഗത്തായിട്ടായിരിക്കും നമ്മളിതിനെ മൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ എൻജിനുള്ള മൗണ്ട് റിമൂവ് ചെയ്യാം. ലൂസാക്കിയതിന് ശേഷം നമുക്കിങ്ങനെ റിമൂവ് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും കാർബറേറ്ററിൻ്റെ മുകളിൽ മൗണ്ട് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇത് ഡിസ്മാൻറ്റിൽ ചെയ്ത് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചു. ടേബിളിൽ നമ്മളൊരു വുഡൻ പീസിലെടുത്ത് അതിനകത്ത് വെച്ചു. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ നോക്കാം. ഇതാണ് ഫിൽട്ടർ എലമെൻറ്റ്. നമുക്കറിയാം, ഫോൾഡഡ് പേപ്പർ മടക്കി വെച്ചിരിക്കുന്ന പേപ്പർ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഫിൽട്ടർ എലമെൻറ്റിനെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്. ഇതിലൂടെയാണ്, ഈ ഇൻലെറ്റ് പാസേജ് വഴിയാണ് ഫിൽറ്ററിൻ്റെ കണ്ടെയ്നറിനകത്തേക്ക് എയർ പ്രവേശിക്കുന്നത്. ഇങ്ങനെ പ്രവേശിക്കുന്ന എയർ ഈ ഫിൽട്ടർ എലമെൻ്റ് ചുറ്റിലും സഞ്ചരിക്കും. ഈ കാണുന്ന ചുറ്റിലും സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് എയറിൻ്റെ പ്രഷർ മൂലം ഇതിൻ്റെ ഉള്ളിലേക്ക് വരും എയർ. അപ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഈ ഫിൽട്ടർ എലമെൻറ്റ് വഴി ട്രാവൽ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ വരുന്നത്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ വരുമ്പോൾ അതിലുള്ള ഡയർട്ട് പാർട്ടിക്കിൾസ്, മോയ്സ്ചർ കണ്ടൻറ്റ്, നനവ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എല്ലാം റിമൂവ് ആകുകയും അതിനുശേഷം മാത്രമായിരിക്കും ഈ സെൻറ്ററിൽ കാണുന്ന ഹോൾ വഴി കാർബറേറ്ററിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഫിൽട്ടർ എലമെൻറ്റിനെ നമ്മളൊരു നിശ്ചിത കിലോമീറ്റർ കഴിയുമ്പോൾ റീപ്ലേസ് ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളത് ഇതിൽ എയർ അടിച്ച്, കംപ്രസ്ഡ് എയർ അടിച്ച് ഇതിലുള്ള ഡസ്റ്റ് പാർട്ടിക്കിൾസും ഡയർട്ട് പാർട്ടിക്കിൾസും ഒക്കെ റിമൂവ് ചെയ്ത് കളയാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തതായി നമ്മൾ ഇതെങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ എയർ കംപ്രസർ ഉപയോഗിച്ച് അതിൽ നിന്നുള്ള എയർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ എയർ ക്ലീനർ ഫിൽട്ടർ എലമെൻറ്റിനെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എങ്ങനെയാണ് നമ്മളത് ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. തിരിച്ച് മൗണ്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ആദ്യം ഒരു ബോട്ടം കവർ നേരെ കാർബറേറ്ററിന് മുകളിൽ ഫിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ക്ലാമ്പിനെ നമ്മൾ കറക്റ്റായിട്ട് ഇത് സീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ബോട്ടം കവർ മൗണ്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് വേണ്ടത് ഈ ഫിൽട്ടർ എലമെൻറ്റിൽ ഇത് കറക്റ്റായിട്ട് ഇൻസെർട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഫിൽട്ടർ എലമെൻറ്റ് മൗണ്ട് ചെയ്ത് വെക്കുക, കറക്റ്റായിട്ട് വെക്കുക, പ്രോപ്പർ സീറ്റിംഗ് ആയി വരുന്നതിൽ. അതിനുശേഷം ഇതിൻ്റെ ടോപ്പ് കവർ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. ആദ്യം വാഷർ ഇടുക, ജ്യൂസ് മിറ്റർ കൊടുത്തേക്കുന്ന ഇടുക. ഓവർ ടൈറ്റ് ചെയ്യരുത്, കാരണം കാർബറേറ്ററിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അലുമിനിയം കൊണ്ട് നിർമ്മിച്ച കാർബറേറ്ററിൻ്റെ കേസിങ് ചിലപ്പോൾ ഡാമേജ് ആവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒരു മീഡിയം ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലിപ്പുകളിട്ട് വെക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് ഡ്രൈ ടൈപ്പ് എയർപ്ലെയിനുകളെ കുറിച്ചാണ്. നമ്മൾ വാനിൽ നിന്ന് റിമൂവ് ചെയ്തു, ഡിസ്മാൻഡിൽ ചെയ്തു, ക്ലീൻ ചെയ്തു, അതിനുശേഷം തിരിച്ച് വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾ വർക്ക്ഷോപ്പിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ചെയ്ത് നോക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കണ്ട. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണും വരെ താങ്ക് യു.